എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദീപക് മലയാറ്റൂർ. ഇത്തവണത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ ഒരു യാത്രയാണ്. കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് പാലക്കാടിലെ കൊല്ലങ്കോട് പ്രദേശം. അതിലും മനോഹരമാണ്. പച്ചവിരിച്ച പാടങ്ങളും കണ്ണെത്താ ദൂരത്തോളം പാടങ്ങളും അതിൻ്റെ ഇടയിൽ നമ്മുടെ പനകളും തനി ഗ്രാമീണത വിളിച്ചോതുന്ന അതിമനോഹരമായ പ്രദേശമാണ് ഈ പാലക്കാടിലുള്ള കൊല്ലങ്കോട്. അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ ഈ നെല്ലിയാമ്പതി മലനിരകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്തവണ എനിക്ക് പാലക്കാട് കൊല്ലങ്കോട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്ത് ഒരു സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഉണ്ടെന്നറിഞ്ഞു. ആ വെള്ളച്ചാട്ടം ഒന്ന് കാണാനായിട്ട് ഞാൻ അവിടേക്ക് സഞ്ചരിച്ചു. ഏകദേശം ഒരു കൊല്ലങ്കോട് ജംഗ്ഷനിൽ 4-5 കിലോമീറ്ററോളം ദൂരമുണ്ട്. നെന്മേനി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ട് വേണം അവിടേക്ക് ചെല്ലാൻ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മണ്ണിട്ട വഴിയിലൂടെ വന മേഖലയാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കടന്ന് വേണം ചെല്ലാനായിട്ട്. അങ്ങ് ദൂരെ കാണുന്നതാണ് നെല്ലിയാമ്പതി മലനിരകൾ. നമ്മുടെ വഴിയിലൊരു നമുക്കൊരു സഞ്ചാര ദിശ കാണിക്കാനായിട്ട് ഒരു ശുനകൻ മുമ്പിൽ വന്ന് നിന്നു. നല്ല രസമായിരുന്നു അവൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറുതായിട്ട് ഈ കാട്ടുവഴിയിലൂടെ ഈ കാടിൻ്റെ അകത്തേക്ക് കയറാൻ ആരംഭിച്ചു. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. നല്ല മനോഹരമായ സ്ഥലം. ചുറ്റും മരങ്ങളും പച്ചപ്പും തണലും എല്ലാം കിട്ടി. ഒരുപാട് ദൂരമൊന്നുമില്ല. ശരിക്കും നടന്ന് കയറാനായിട്ട് അധികം ദൂരമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു സെലിബ്രിറ്റീനെയും കണ്ടു, ഫോട്ടോ എടുത്തു. പിന്നീട് ഈ മൃഗങ്ങൾ കടന്ന് ചെല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിരിക്കുന്ന കമ്പിവേലി കടന്ന് വേണം നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് ചെല്ലാൻ. ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഇതിനൊരു കഥയുണ്ട്. ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നതിന് ഒരു പഴമക്കാർ അല്ലെങ്കിൽ ഇവിടുത്തുള്ള ഗ്രാമവാസികൾ ഇതിനൊരു കഥ പറയുന്നുണ്ട്. അവർ വിശ്വസിക്കുന്ന ഒരു കഥ എന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടം പണ്ട് നമ്മുടെ ഈ ഹിന്ദു പുരാണത്തിൽ സീതാരാമൻ ലക്ഷ്മണൻ വനവാസം കാലഘട്ടത്തിൽ സീതയും ലക്ഷ്മണനൊക്കെ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് കാട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ സീതയ്ക്ക് ഒന്ന് സ്നാനം ചെയ്യാനായിട്ട് ശ്രീരാമൻ ചൂണ്ടിക്കാണിച്ച ഒരു നദി അല്ലെങ്കിൽ ഒരു ഒഴുക്കുള്ള സ്ഥലമാണ് ഇത് എന്ന് പറയപ്പെടുന്നു. അവിടെയാണ് സീത സ്നാനം ചെയ്തതെന്ന് പറയപ്പെടുന്നു. അത് ഏകദേശം ഈ സ്ഥലമായിട്ട് വരുമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ശരിക്കിപ്പോൾ മഴ സീസൺ കുറവായതുകൊണ്ടും വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറവായതുകൊണ്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് മര്യാദയ്ക്ക് ഇറങ്ങാനായിട്ട് ഭയങ്കര റിസ്കി ഏരിയയാണ്. ഇത്തവണ ഓണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഫാമിലീസ് നല്ല രീതിയിൽ കയറി വരുന്നുണ്ട് ഇവിടേക്ക്. ഒരുപാട് ഫാമിലീസ് ഇവിടേക്ക് വന്നിരുന്നു. കുട്ടികളും പ്രായമുള്ളവരും എല്ലാവരും. കാരണം ഒരുപാട് ദൂരം നടക്കാനൊന്നുമില്ല. പക്ഷേ നല്ല മനോഹരമായിട്ടുള്ള എല്ലാവർക്കും ഇറങ്ങി നിൽക്കാവുന്ന, നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഒരു മുട്ടറ്റം വെള്ളമൊക്കെ ഉള്ളൂ. പിന്നെ അതിന് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറച്ച് ശ്രദ്ധിക്കണം. മഴ സീസണിലൊക്കെ ഇവിടെ ഭയങ്കര വഴുവഴുപ്പാണ്. ഈ എല്ലാ കല്ലിലും ഒന്നും കാലുകുത്താനേ പറ്റില്ലാത്ത രീതിയിലാണ് ഇവിടെയുള്ള കാണുമ്പോൾ. പക്ഷേ ഈ കാടിന് നടുക്ക് ഇതുപോലൊരു വെള്ളച്ചാട്ടം ആസ്വദിക്കുക എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. പക്ഷേ ഭയങ്കര സങ്കടം തോന്നുന്ന മറ്റൊരു വിഷയം, ഇതേ കാട് കാണാൻ വരുന്നവരും വെള്ളച്ചാട്ടത്തിലൊക്കെ ആസ്വദിക്കാൻ വരുന്നവരൊക്കെ ഇത് കണ്ടോ, നിങ്ങളിത് കാണുന്നില്ലേ? ഇതുപോലെ പ്ലാസ്റ്റിക്കും സ്നഗ്ഗീസും എല്ലാം കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും. തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ശരിക്കും ഉച്ച കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഏകദേശം ട്രാഫിക് ബ്ലോക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചുറ്റുപാടുകൾ ഉള്ള ഒരു ഭംഗി, ആ പാടത്തിൻ്റെയും നെല്ലിയാമ്പതിയുടെ ഭംഗി, ശരിക്കും നെല്ലിയാമ്പതി മലനിരകളും അതിൻ്റെ പാടത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി. എനിക്ക് കുറച്ച് സമയം കിട്ടി ഈ ബ്ലോക്ക് കാരണം. എന്തായാലും ഞങ്ങളും അവിടെ നിന്ന് നീങ്ങിയപ്പോഴും ബ്ലോക്ക് കൂടിയതല്ലാതെ കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക്